നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഓരോ ഫാക്ടർ അനുസരിച്ച് ഫോട്ടോ ഇലക്ട്രിക് കറണ്ടിനുണ്ടാകുന്ന ചേഞ്ചാണ്. അപ്പോൾ അതിനകത്ത് ആദ്യം നമ്മൾ പഠിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ സെക്ഷനെല്ലാം ചോദിക്കുന്നതാണ്. ഇതിലേതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ഫാക്ടേഴ്സ് പറയുന്നതെല്ലാം നോക്കിക്കോണം. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് എക്സാമിന് ചോദിക്കും. സോ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എഫക്റ്റ് ഓഫ് ഇൻറ്റൻസിറ്റി ഓഫ് ലൈറ്റ് ഓൺ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്. ഒന്നുമില്ല, നമുക്ക് ഇവിടെ ഈ കളക്ടറിനെ പോസിറ്റീവ് കൊടുക്കാം. ഓക്കെ, കളക്ടറിന് പോസിറ്റീവ് കൊടുക്കാം. ഇനി ഇവിടെ അൾട്രാ വയലറ്റ് കൊണ്ടുവന്ന് ഇതിൽ അടിച്ചു കൊടുക്കാം. ഈ അൾട്രാ വയലറ്റിന് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസി ആണല്ലോ, ഈ ഫ്രീക്വൻസിയും മാറാൻ പാടില്ല. അപ്പം നമ്മളിനി രണ്ട് കാര്യങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് നിർത്തുകയാണ്. ഈ പോസിറ്റീവ് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പാടില്ല, ഈ ഫ്രീക്വൻസി ഓഫ് ലൈറ്റും കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പാടില്ല. ഇത് രണ്ടും ശ്രദ്ധിക്കുക. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്കിപ്പോൾ ഇവിടെ ഒരു ലൈറ്റ് വന്ന് വീഴുന്നുണ്ട്. ഈ ലൈറ്റിന് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയും ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയും ഒരു പർട്ടിക്കുലർ ഇൻറ്റൻസിറ്റിയും കാണും. അപ്പോൾ ഒരു പർട്ടിക്കുലർ ഇൻറ്റൻസിറ്റിയിലുള്ള ലൈറ്റാണ് എൻ്റെ അപ്പുറത്ത് വീഴുന്നത്, അതിനൊരു പർട്ടിക്കുലർ ഫ്രീക്വൻസി കാണും. ഇനി ഞാൻ അപ്പുറത്തെ റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതേ ഇൻറ്റൻസിറ്റിയുള്ള ലൈറ്റ് ആയിരിക്കും എൻ്റെ അപ്പുറത്ത് വീഴുന്നത്, പക്ഷേ അതിന് അതേ ഫ്രീക്വൻസി ആവണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഓക്കെ, ഇനി അടുത്ത റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അതേ ഫ്രീക്വൻസി ഉള്ള ലൈറ്റ് ആയിരിക്കും വീഴുന്നത്, ഇൻറ്റൻസിറ്റി പക്ഷേ വേറെ ആയിരിക്കും. അപ്പോൾ ഇൻറ്റൻസിറ്റിയും ഫ്രീക്വൻസിയും ഒരുപോലെ വേണമെന്ന് നിർബന്ധം പിടിക്കരുത്. മനസ്സിലാവാത്തവർക്ക് വേണ്ടി, ഇപ്പം എൻ്റെ ദേഹത്ത് ലൈറ്റ് വന്ന് വീഴുന്നു, എൻ്റെ ബോഡിയിൽ ലൈറ്റ് വന്ന് വീഴുന്നു. ഈ ലൈറ്റിന് ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയും ഒരു പർട്ടിക്കുലർ ഇൻറ്റൻസിറ്റിയും കാണും. ഓക്കെ, ഇനി അപ്പുറത്തെ റൂമിൽ ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ ബോഡിയിൽ ലൈറ്റ് വീഴും. ആ ലൈറ്റിനും ചിലപ്പോൾ അതേ ഇൻറ്റൻസിറ്റി ആയിരിക്കും, പക്ഷേ ഫ്രീക്വൻസി വേറെ ആയിരിക്കും. അല്ലെങ്കിൽ ആ റൂമിൽ ചെന്ന് കയറുമ്പോഴത്തേക്ക് ആ ലൈറ്റിന് ഇതേ ഫ്രീക്വൻസി ആയിരിക്കും, പക്ഷേ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി മാറും. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ ഓർമ്മയിൽ വേണം. അപ്പോൾ ഇങ്ങോട്ട് നോക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലുള്ള അൾട്രാ വയലറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇടിച്ചു. ഇനി ഇവന് പോസിറ്റീവും കൊടുത്തു. ഓക്കെ, ഇനി അപ്പോൾ ഈ വന്നു വീഴുന്ന ലൈറ്റിന് ഒരു പർട്ടിക്കുലർ ഇൻറ്റൻസിറ്റി ഉണ്ടാവും. അപ്പോൾ ഒരു പർട്ടിക്കുലർ ഇൻറ്റൻസിറ്റിയിലുള്ള അൾട്രാ വയലറ്റ് ഇവിടെ വന്ന് വീഴാണ്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് എന്ത് എമിറ്റ് ചെയ്യും മക്കളെ? ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യും. ഈ എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസ് ഇത് പോസിറ്റീവ് ആയതുകൊണ്ട് അങ്ങോട്ട് അട്രാക്റ്റ് ആവും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് എന്ത് കൂടും? ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് ഈ സർക്യൂട്ടിൽ ഒരു ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ഉണ്ടാവും. ഇനി അടുത്ത് ഞാൻ വേറൊരു അൾട്രാ വയലറ്റ് ഇവിടെ കൊണ്ടുവന്ന് അടിച്ചു. അതിൻ്റെ ഫ്രീക്വൻസി ഇത് തന്നെ കേട്ടോ, പക്ഷേ ഇപ്പോഴത്തേനേക്കാളും കുറച്ചുകൂടെ ഇൻറ്റൻസിറ്റി കൂടിയ അൾട്രാ വയലറ്റ് ആണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പോൾ അൾട്രാ വയലറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ചുകൂടെ കൂടി, പക്ഷേ ഫ്രീക്വൻസിക്ക് മാറ്റമില്ല. ഇനി കളക്ടറിൻ്റെ പോസിറ്റീവിന് മാറ്റമില്ല. അപ്പോൾ ഇതേ പോസിറ്റീവ് തന്നെയാണ്, പക്ഷേ ഈ വന്നു വീഴുന്ന ലൈറ്റിൻ്റെ എന്ത് കൂടി? ഇൻറ്റൻസിറ്റി കുറച്ചുകൂടെ കൂടി. ഓക്കെ, അപ്പോഴും ഞാൻ നോക്കിയപ്പോഴേ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കുറേ കൂടെ കൂടുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് വീണ്ടും തേർഡ് ട്രയൽ ഞാൻ എടുക്കുകയാണ്. ഇതേ ഫ്രീക്വൻസിയുള്ള കുറച്ചുകൂടെ ഇൻറ്റൻസിറ്റി കൂടിയ ലൈറ്റാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇടിക്കുന്നത്. ഓക്കെ, അൾട്രാ വയലറ്റ് ലൈറ്റ് ഇവിടെ കൊണ്ടുവന്ന് ഇടിക്കുന്നു. കുറേ കൂടെ ഇലക്ട്രോൺസ് ഇവിടെ നിന്ന് എമിറ്റ് ചെയ്യുന്ന കാണാം. ആ ഇലക്ട്രോൺസ് എല്ലാം അങ്ങോട്ട് ഓടുന്നത് കാണാം. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് കൂടുന്നത് കാണാം. അപ്പോൾ എന്താണ് ഞാൻ കണ്ട കാഴ്ച? ഇവിടുത്തെ വന്നു വീഴുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്ന അനുസരിച്ച് ഇവിടുത്തെ ഫോട്ടോ ഇലക്ട്രിക് സർക്യൂട്ടിലെ ഫോട്ടോ ഇലക്ട്രിക് കറണ്ടിൻ്റെ അളവ് കൂടി. അപ്പം നമ്മൾ ഇൻറ്റൻസിറ്റിയും ഫോട്ടോ ഇലക്ട്രിക് കറണ്ടും ഒരേപോലെയാണ്. ഫോട്ടോ ഇലക്ട്രിക് കറണ്ടും ഇൻറ്റൻസിറ്റിയും ഒരേപോലെയാണ് എന്ന് പറഞ്ഞാൽ ഇൻറ്റൻസിറ്റി കൂടിയ ലൈറ്റ് വീഴ്ത്തിയാൽ ഫോട്ടോ ഇലക്ട്രിക് കറണ്ടും കൂടും. മനസ്സിലായോ? അപ്പോൾ ഇൻറ്റൻസിറ്റി ആൻഡ് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട് ആർ ഇൻ ഡയറക്റ്റ് പ്രപ്പോർഷൻ. അപ്പോൾ ഇതുകളെ കണക്ട് ചെയ്ത് നമുക്കൊരു ഗ്രാഫ് വരയ്ക്കാം. നമ്മൾ വരയ്ക്കുന്നത് നോക്കൂ, ഇൻറ്റൻസിറ്റിയാണ്, ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റിയാണ് ഇവിടെ വരയ്ക്കുന്നത്. ഇവിടെ ഫോട്ടോ ഇലക്ട്രിക് കറണ്ടാണ്, അപ്പോൾ ഇത് രണ്ടും ഡയറക്റ്റ് പ്രപ്പോർഷൻ ആണെങ്കിൽ ഗ്രാഫ് ഇങ്ങനെയല്ലേ എഴുതിയിരിക്കൂ. സോ ദിസ് ഈസ് എ ഗ്രാഫ് കണക്ടിങ് ഇൻറ്റൻസിറ്റി ആൻഡ് ഫോട്ടോ ഇലക്ട്രിക് കറണ്ട്. എന്തെങ്കിലും പ്രയാസം തോന്നിയോ? ജസ്റ്റ് പറഞ്ഞു കളയുക. അപ്പം നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് പെട്ടെന്ന് പറ. നമ്മൾ പറഞ്ഞതാണ് നമ്മുടെ ഇവിടെ വി ഹാവ് ദ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ്, അതെല്ലാം ഇവിടെ ഉണ്ട്. അതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. ദിസ് ഈസ് അവർ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ്. Frequency of incident radiation and accelerating potential of collector are kept constant. So first sentence, frequency of incident radiation and accelerating potential given to collector are kept constant.
then ultraviolet of a particular frequency and a particular intensity is allowed to fall on emitter. Electrons are emitted from emitter. These electrons are attracted towards collector, so there will be a photoelectric current. Then with the same accelerating potential, then we allow ultraviolet light of same frequency but a higher frequency to fall, same frequency but higher intensity to fall on emitter. More electrons are emitted from emitter and more electrons are attracted towards collector, photoelectric current increases. Then in the third trial, I am keeping the positive potential same, then I am allowing ultraviolet of same frequency but a higher intensity to fall emitter. More electrons are ejected from this, so these electrons move towards collector, there will be increase in photoelectric current. So what is the effect of intensity? As the intensity of incident light increases, photoelectric current in the circuit increases. So photoelectric current and intensity are in direct proportion. Intensity and photoelectric current are in direct proportion. So graph will be a straight line like this. എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഇപ്പം പറയണം. ഞാൻ ഒറ്റ പ്രാവശ്യം കൂടെ ഇത് പറയൂ. നിങ്ങളാണ് പറയേണ്ടത്. എന്തൊക്കെയാണ് വേണ്ടത്? നമ്മൾ ഇവിടുത്തെ കഥകളെല്ലാം മാച്ച് കളയാണ്, എന്നിട്ട് ഒന്നും കൂടെ പറയുകയാണ്. ഓക്കെ, റേഡിയേഷൻ ഒന്നും നമുക്കിപ്പോൾ വേണ്ട, ലാസ്റ്റ് വയ്ക്കാം. ഓക്കെ, ഇത് മൊത്തത്തിൽ മാച്ച് കളയാം. ഓക്കെ, ഇപ്പം സന്തോഷമായല്ലോ. സോ ലിസൺ, സോ അവർ എക്സ്പെരിമെൻ്റൽ സെറ്റപ്പ്. Okay, then electrodes. Okay, this is what? Collector representation. Para A. Then this is emitter. Emitter representation. C. Then this is quartz window. Then see, collector is given positive potential for this experiment. Then light of a particular frequency is allowed to fall on emitter. Okay, throughout the experiment, so frequency and positive potential should not change. Then light of a particular frequency and a particular intensity falls on emitter. Electrons are emitted from it. These electrons are attracted towards collector, so as there will be a current in the circuit, so there will be a photoelectric current. Then we in trial number 2, we allow light of same frequency but of high intensity to fall on emitter. More electrons are emitted, so these electrons are attracted towards collector, so photoelectric current increases. So in this way, as the intensity of incident light increases, photoelectric current also increases. So intensity of light is directly proportional to photoelectric current. So graph between intensity and photoelectric current will be a straight line graph like this. ഓക്കെ, ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ? ഇനി അടുത്ത ഫാക്ടറിന്റെ ഇൻഫ്ലുവൻസ് നോക്കാമല്ലോ. ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ? സോ വാട്ട് ഈസ് റിലേഷൻ? ഇന്റൻസിറ്റി ഈസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഫോട്ടോഇലക്ട്രിക് കറണ്ട്. കീപ്പ് ഇൻ മൈൻഡ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രാഫും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്തതിലേക്ക് പോകാം.